हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 राम हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे हरे राम हरे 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 कृष्ण कृष्ण हरे हरे राम हरे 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 कृष्ण माताजी। थैंक यू माताजी, प्रणाम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 7, ഏഴാമത്തെ അധ്യായം ജ്ഞാനവിജ്ഞാന യോഗം. അതിൽ 10 ശ്ലോകം നമ്മൾ ഇന്നലെ കണ്ടു. ഇനി ബാക്കി നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 7ാമത്തെ അധ്യായത്തില് ആദ്യത്തെ 10 ശ്ലോകം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. ഇതിനെ കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഭഗവാൻ പറയായിരുന്നു. ഭഗവാൻ എന്താ പറഞ്ഞത്? ഭക്തിയോഗം അഭ്യസിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഭഗവാനിൽ പൂർണ്ണമായിട്ട് ആസക്തി, ഭഗവാൻ കൃഷ്ണനില് പൂർണ്ണമായിട്ട് നമുക്ക് എന്ത് വേണം? ആസക്തി ഉണ്ടാവണം. അതായത് ഭക്തിയോഗം നമ്മൾ അഭ്യസിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സംശയമില്ല എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതിൽ പറഞ്ഞു ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത്, ആ ശ്രവണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഭക്തിയുടെ ഒരു പ്രധാന ഘടകമാണ് എന്ത്? ശ്രവണം എന്നുള്ളതും കൂടി നമുക്ക് പറഞ്ഞു തന്നു. ഭഗവാൻ അർജുനന് ഭൗതികമായ ജ്ഞാനം, ആത്മീയ ജ്ഞാനം ഉൾപ്പെടെ ആ പൂർണ്ണ ജ്ഞാനം ആർക്ക് നൽകാണ്? ഭഗവാൻ അർജുനന് നൽകാണ്. കാരണം അത് കേൾക്കേണ്ടത് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്നായിരിക്കണം ഈ ഒരു ജ്ഞാനം നേടേണ്ടത്. അങ്ങനെ ആ സർവ്വകാരണങ്ങൾക്കും കാരണനായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അറിയേണ്ടതെല്ലാം അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞു എന്ന് പറയും. കാരണം ഭൗതികമായ ജ്ഞാനവും ആത്മീയ ജ്ഞാനം ഉൾപ്പെടെയുള്ള പൂർണ്ണ ജ്ഞാനമാണ് ആർക്ക് നൽകുന്നത്? ഭഗവാൻ അർജുനൻ നൽകുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെന്താണ്? പിന്നെ അറിയേണ്ടതായിട്ട് ഒന്നുമില്ല, എല്ലാതും അറിഞ്ഞു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അനേകം മനുഷ്യരിൽ ഭഗവാൻ പറയുന്നുണ്ട്, അനേകം വ്യക്തികളിലെ വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് എന്തിനു വേണ്ടി ശ്രമിക്കുന്നത്? ആത്മീയ പുരോഗതി നേടാനായിട്ട്, ആത്മീയമായ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നവരിൽ, സിദ്ധി നേടിയവരില് ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നവര് വളരെ കുറവായിരിക്കും എന്നും ഭഗവാൻ പറയാണ്. അങ്ങനെ ഭക്തി ഇല്ലാതെ ഒരാൾക്കും എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാൻ സാധിക്കില്ല എന്നുള്ളതും കൂടി ഭഗവാൻ അവിടെ പറയുന്നുണ്ട്. പിന്നെ ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇതെല്ലാമാണ് എന്ത്? ഭഗവാന്റെ ഭൗതിക ശക്തിയുടെ പ്രകടനങ്ങൾ, ഘടകങ്ങളായിട്ട് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാന് വേറൊരു ശക്തി കൂടി ഉണ്ടെന്ന് പറയാണ്. അതാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയായിട്ടുള്ള ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ ഉന്നത ശക്തി അല്ലെങ്കിൽ തടസ്ഥ ശക്തി എന്നാണ് അറിയപ്പെടുന്നത്. ആ ജീവാത്മാവിന്റെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ നിത്യദാസത്വം, ഭഗവാന്റെ നിത്യദാസന്മാരാണ്. പക്ഷെ ഈ മായയുടെ സ്വാധീനത്തിൽ, ഭഗവാന്റെ തന്നെ ഒരു ശക്തിയാണ് എന്ത്? മായാശക്തി. ആ മായാശക്തിയുടെ സ്വാധീനം കൊണ്ട് ജീവാത്മാവ് എന്ത് മറന്നു പോകാണ്? തന്റെ യഥാർത്ഥ സ്വരൂപത്തെ കുറിച്ച് ജീവാത്മാവ് മറന്നു പോകാണ് ചെയ്യുന്നത്. അപ്പോ ഈ ഭഗവാൻ ഈ കാണുന്ന ലോകം മുഴുവനും, അത് എല്ലാതും ഭൗതികമായിക്കോട്ടെ ആത്മീയമായിക്കോട്ടെ, ഇതെല്ലാം എങ്ങനെയാണ്? ഭഗവാന്റെ ശക്തികളിൽ നിന്ന് ഉണ്ടായതാണ്. അത് ഭഗവാന്റെ ആത്മീയ ശക്തിയാകാം, ഭൗതിക ശക്തി, ഉത്കൃഷ്ട ശക്തിയാകാം, അധമ ശക്തിയാകാം. ഈ ശക്തിയിൽ നിന്ന് ഉണ്ടായതാണ് എന്ത്? ഈ പ്രപഞ്ചം മുഴുവനും. അതിൽ സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും മൂലകാരണം ഭഗവാനാണെന്ന് പറയുന്നു. അപ്പൊ നമുക്കറിയാം ഭഗവാൻ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തികളിലൂടെയാണ് എന്ന് പറഞ്ഞു.
കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നത് കാരണോദകശായി വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകുന്നത് ഗർഭോദകശായി വിഷ്ണു. പരമാത്മാവായിട്ടിരിക്കുന്നത് എല്ലാവരുടെ ഉള്ളിലും ക്ഷീരോദകശായി വിഷ്ണു. ഭഗവാനാണ് എല്ലാത്തിനും കാരണം. കാരണൻ ആരാണ്? ഭഗവാൻ തന്നെയാണ് എല്ലാറ്റിനും കാരണം. ഭഗവാൻ പിന്നെ പറയുന്നു, ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ കോർത്തിരിക്കുന്നത് പോലെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ നിലകൊള്ളുന്നത്. അപ്പൊ എല്ലാറ്റിന്റെയും അടിസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെയും ആശ്രയവും ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ നമുക്ക് 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. 8ൽ പറഞ്ഞിരുന്നു, ജലത്തിലെ രസം ഭഗവാനാണ്. സൂര്യന്റെ പ്രകാശം, ചന്ദ്രന്റെ പ്രകാശം, അതും ഭഗവാനാണ്. വേദമന്ത്രങ്ങളിൽ ഓങ്കാരം ഭഗവാനാണ്. ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം ഭഗവാന്റെ ശക്തിയുടെ പ്രകടനങ്ങളാണെന്ന് പറയണം. അപ്പൊ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ വസ്തുക്കളിലും നമുക്ക് ആരെ ഓർക്കാൻ സാധിക്കും? ആ വസ്തുക്കളിലൂടെ ഭഗവാനെ നമുക്ക് സ്മരിക്കാനായിട്ട് സാധിക്കും. ഭൂമിയിലെ ഗന്ധം ഭഗവാനാണ്. അഗ്നിയുടെ തേജസ് ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളിലുള്ള ജീവൻ ആരാണ്? അതും ഭഗവാൻ തന്നെയാണ്. തപസ്സികളുടെ തപസ്സും ഭഗവാന്റെ ശക്തിയാണ് എന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. പിന്നെ എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് അതും ഭഗവാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഭഗവാനിൽ നിന്നുണ്ടായതാണെന്ന് പറഞ്ഞു. രാജസികളുടെ തേജസ് ലിങ്ക് വന്നിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. തേജസ്സികളുടെ തേജസ് അതും ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ എല്ലാതും എന്താണ്? എല്ലാ ജീവികളിലും കാണുന്ന ഈ കഴിവുകളൊക്കെ ശരിക്കും ആരുടെ ശക്തിയാണ്? ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹമായിട്ട് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന നമുക്കുള്ള എല്ലാ ശക്തികളും ഭഗവാന്റെ അനുഗ്രഹമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കണം എന്ന് നമുക്കത് മനസ്സിലാക്കാം. 10ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ നമ്മളിൽ കാണുന്ന ഏതൊരു ശക്തിയും നമ്മളിലുള്ളത് ഭഗവാന്റെ തന്നെ ശക്തി, ഭഗവാന്റെ ശക്തിയാണ്. നമ്മുടെ എല്ലാ കഴിവുകളും ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ അത് നമ്മൾ അത് മനസ്സിലാക്കാം. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് നമുക്കറിയാനായിട്ട് സാധിക്കണം. ഇതാണ് നമ്മൾ 10ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഇനി നമുക്ക് 11 തൊട്ടാണ് എടുക്കാനുള്ളത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 11. ബലം ബലവതാം ചാഹം കാമരാഗാവിവർജിതം ധർമാവിരുദ്ധ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. അല്ലയോ ഭരതർഷഭ, ഞാനാണ് ബലവാന്മാരുടെ കാമരാഗ വിവർജിതമായ ബലം, ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ പറയാണ്, ബലവാന്മാരുടെ, ശക്തന്മാരുടെ കാമരാഗരഹിതമായിട്ടുള്ള ആ ശക്തി അതാരാണ്? ഞാൻ തന്നെയാണ്. പിന്നെ ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത ആ കാമം അതും ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ശക്തനായ മനുഷ്യന്റെ ശക്തി ദുർബലരെ സംരക്ഷിക്കാനാണ് പ്രയോഗിക്കേണ്ടത്. വ്യക്തിപരമായ ആക്രമണത്തിനായിട്ടല്ല. നമ്മൾ ഒരു വ്യക്തിയുടെ ശക്തി, ആ ശക്തി ആരിലാണ് പ്രയോഗിക്കേണ്ടത്? ദുർബലന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അല്ലാണ്ട് വ്യക്തിപരമായിട്ടുള്ള ആക്രമണത്തിനല്ല നമ്മൾ എന്ത് ഉപയോഗിക്കേണ്ടത്? നമ്മുടെ ശക്തി നമ്മൾ ഉപയോഗിക്കേണ്ടത്. യേ ചൈവ സാത്വിക ഭാവ രാജസാമസാശ്ചയേ മത്ത ഏവേദി താൻ വിദ്ധി നാത്വഹം തേഷു തേ മയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എൻ്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ സ്വാത്വികങ്ങളായിട്ടുള്ള, രാജസങ്ങളായിട്ടുള്ള, താമസികങ്ങളായിട്ടുള്ള എല്ലാ അവസ്ഥകളും എന്താണ്? ഭഗവാന്റെ തന്നെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. അപ്പൊ എല്ലാതും ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിലെല്ലാം ആര് തന്നെയാണ്? ഒക്കെ ഭഗവാൻ തന്നെയാണ്. എങ്കിലും ഭഗവാൻ ഒരിക്കലും ഇതിനൊന്നും അധീനനല്ല, ഈ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് എല്ലാം ആരിലാണ് നിലകൊള്ളുന്നത്? ഭഗവാനിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. അപ്പൊ സാത്വികമായിട്ടുള്ളതും രാജസികമായിട്ടുള്ളതും താമസികമായിട്ടുള്ള ഈ 3 ഗുണങ്ങളും ഭഗവാന്റെ ശക്തിയിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നു. ഈ ഗുണങ്ങള് ഭഗവാനിൽ നിന്നാണ് ഉണ്ടായതെങ്കിലും ഭഗവാൻ ഒരിക്കലും ഈ ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ എന്ന് പറയുന്നു. ത്രിഗുണങ്ങൾക്ക് അതീതനായതുകൊണ്ട് ഭഗവാന് നിർഗുണൻ എന്നാണ് ഭഗവാനെ പറയുന്നത്. പ്രപഞ്ചത്തിലെ ഭൗതിക പ്രവർത്തനങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതമാണ്. ത്രിഗുണങ്ങൾ ഭഗവാനിൽ നിന്നുളവാകുന്നു, എന്നാൽ ഭഗവാൻ ഒരിക്കലും അതിന് അതീതനല്ല.
അധീനനല്ല എന്നാട്ടോ, അതീതനല്ല എന്നല്ല. ഭഗവാൻ ഗുണങ്ങൾക്കൊരിക്കലും അധീനനല്ല. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ് ഭഗവാൻ. ഇത് പറഞ്ഞത് ഇവിടെ രാജാവ്, ത്രിഗുണങ്ങൾ സത്വ രജോ തമസ്, ഭഗവാൻ നിർഗുണനാണ്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങൾക്കും അതീതനായിട്ടാണ് ഇവിടെ നമ്മൾ ആരെ പറയുന്നത്? ഭഗവാനെ പറയുന്നത്. ഭഗവാൻ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ്. അതായത് ഒരു രാജ്യത്തിലെ നിയമപ്രകാരം നമുക്ക് രാജാവ് എങ്ങനെയാണ്? രാജാവിന് ഒരാളെ ശിക്ഷിക്കാം. രാജാവിനെ ശിക്ഷിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? രാജ്യത്തിലെ നിയമം അനുസരിച്ച് ഒരാൾക്ക് രാജാവിനെ ശിക്ഷിക്കാം. പക്ഷെ ആ രാജാവിന് അവിടെ എന്ത് ബാധകമല്ല? ഈ നിയമങ്ങളൊന്നും രാജാവിന് ബാധകമല്ല. അതേപോലെ തന്നെയാണ് എന്ത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, സത്വരജ സമസ് ഗുണങ്ങളെല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായതെങ്കിലും ഭഗവാൻ ഒരിക്കലും ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അധീനനാകുന്നില്ല. ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അതീതനാണ്. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്തു പറയും? ഭഗവാനെ നിർഗുണൻ എന്ന് പറയും എന്നാണ് നമുക്ക് ഈ ശ്ലോകത്തില് പറയുന്നത്. ത്രിപിർ ഗുണമയർ ഭാവൈരേ ത്രിഭിർഗുണമയർഭാവൈരേപി സർവമിതം ജഗത് മോഹിതം നാപി ജാനാതി മാമേത്യ പരമവ്യയം. ത്രിഗുണങ്ങളാൽ സത്വരജസ് തമസ് വ്യാമോഹിതരായി ലോകം ഇവയ്ക്ക് അതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. അപ്പൊ ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള ഭഗവാനെ അറിയുന്നില്ല. ത്രിഗുണങ്ങളാൽ വ്യാമോഹിതരായിട്ടുള്ള ഈ ലോകം, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ത്രിഗുണങ്ങളാൽ വ്യാമോഹിതരായവരുടെ ലോകമാണ് ഈ ഭൗതിക ലോകം. ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. കാരണം ത്രിഗുണങ്ങള്, ഈ 3 ഗുണങ്ങളും എവിടെയുണ്ട്? ഈ ഭൗതിക ലോകത്തിലുണ്ട്. അതിലേറ്റവും മുകളിൽ നിൽക്കുന്ന ഗുണമാണ് സത്വഗുണം എന്ന് മാത്രം. പക്ഷെ 3 ഗുണങ്ങളും ഇവിടെയുണ്ട്. ഈ 3 ഗുണങ്ങളിലും വ്യാമോഹിതരായിട്ടുള്ളവര് ഇതിനതീതനായിട്ടുള്ള അവ്യയനായിട്ടുള്ള ഭഗവാനെ അറിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പ്രകൃതിയുടെ ഗുണങ്ങളാൽ വശീകരിക്കപ്പെട്ടതാണ് ഈ ലോകം. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാൽ വശീകരിക്കപ്പെട്ടതാണ് ഇത് നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഈ 3 ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടതാണ്. അപ്പൊ ഓരോ ജീവാത്മാവും ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ഈ പ്രകൃതിയുടെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ പ്രകൃതിക്ക് അതീതനായ ഓരോ ജീവാത്മാവും ഓരോ വിധത്തിലുള്ള ശാരീരിക ആകൃതിയും പ്രത്യേക രീതിയിലുള്ള മാനസികവും ശാരീരികവുമായ പ്രവർത്തനങ്ങളുമുണ്ട്. അപ്പൊ പ്രകൃതിക്ക് അതീതനല്ല, പ്രകൃതിക്ക് അധീനനായിട്ടുള്ള ഓരോ ജീവാത്മാവിനും, പ്രകൃതിക്ക് അതീതനാവാന്ന് വെച്ചാൽ പിന്നെന്തായി മാറി? ഭൗതിക ലോകത്തിൽ നിന്ന് മാറിയില്ലേ? പക്ഷെ ഇവിടെ അധീനനാണ് കേട്ടോ. അവിടെ എഴുതിയിരിക്കുന്ന തെറ്റാണ്. പ്രകൃതിക്ക് അധീനനായിട്ടുള്ള ഓരോ ജീവാത്മാവിനും ഓരോ വിധത്തിലുള്ള ശാരീരികാകൃതി ഉണ്ടാവും. പ്രകൃതിക്ക് അധീനനായിട്ടുള്ള ഈ ജീവാത്മാവിന് ഓരോ വിധത്തിലുള്ള ശാരീരിക ആകൃതി ഉണ്ടാവും. പിന്നെ പ്രത്യേക രീതിയിലുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാവും. എന്താണ്? കാരണം ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കുന്നുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് ആയിരിക്കും നമ്മുടെ പ്രവർത്തികൾ വരുന്നതും. നമ്മുടെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം അതിനനുസരിച്ചാണ് വരുന്നത്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ സത്വഗുണത്തിലുള്ളവര് ബ്രാഹ്മണനാണ്, രജോ ഗുണത്തിലുള്ളവര് ക്ഷത്രിയനാണ്, രജോ ഗുണം തമോ ഗുണം മിക്സ് ആയിട്ടുള്ളവര് വൈശ്യരാണ്, തമോ ഗുണത്തിലുള്ളവര് ശൂദ്രരാണ്. അപ്പൊ ഓരോ ഗുണത്തിനനുസരിച്ചാണ് ഇതെല്ലാം പറയുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ളവര് ബ്രാഹ്മണരാണ്. അപ്പൊ അവരില് ഇതിനേക്കാളും താഴെ മൃഗങ്ങളോ പ്രായരോ ആയിട്ടുള്ളവരാണ്. അതിനേക്കാളും താഴ്ന്ന വരുന്നവരാണ് ആര്? മൃഗങ്ങളായിട്ടുള്ളത്, അല്ലെങ്കിൽ മൃഗ സ്വഭാവത്തിലുള്ളവരൊക്കെ ഇതിനേക്കാളും താഴ്ന്നവരായിട്ട് നമുക്ക് പറയാം. ത്രിഗുണങ്ങൾക്ക് അതീതമാണെന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഈ 3 ഗുണങ്ങൾക്കും അതീതമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിൽ സ്ഥിരനിഷ്ഠനായവർക്ക് മാത്രമേ എന്തുണ്ടാവുള്ളൂ? മുക്തി ലഭിക്കുള്ളൂ. അപ്പൊ മുക്തി ലഭിക്കണമെങ്കിൽ നമുക്ക് ഏത് വേണം? സത്വഗുണത്തിൽ നിന്നാലും മുക്തി ലഭിക്കില്ല. എന്ത് വേണം? ഈ 3 ഗുണങ്ങൾക്ക് അതീതരായവർക്ക്, കൃഷ്ണാവബോധത്തിൽ സ്ഥിരനിഷ്ഠനായവർക്ക്, അതല്ലെങ്കിൽ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നും മോചനം നേടിയവർക്കാണ് എന്ത് ലഭിക്കുന്നത്? മോക്ഷം ലഭിക്കാനായിട്ട്, അല്ലെങ്കിൽ മുക്തിക്ക് അർഹതയുള്ളൂ. ദേവി ഹേഷ്യ ഗുണമയി മമ മായാ ദുരത്യയാ മാമേവായേ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ഈ 3 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ പ്രകൃതിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. പക്ഷെ ഭഗവാന് സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് എളുപ്പത്തിൽ സാധിക്കും. അപ്പൊ എല്ലാവർക്കും സാധിക്കില്ല എന്ത്? പ്രകൃതിയുടെ 3 ഗുണങ്ങളെ മറികടക്കാന്ന് പറഞ്ഞത്. പക്ഷെ എങ്ങനെയുള്ളവർക്ക് സാധിക്കും?
ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക്, അങ്ങനെയുള്ളവർക്ക് മാത്രമാണത് നിഷ്പ്രയാസം സാധിക്കുന്നത്. അതായത് ഭഗവാന്റെ 3 ഗുണങ്ങൾ എന്ന് പറയുന്നതിനെ മറികടക്കാന്ന് പറഞ്ഞ അത്ര എളുപ്പത്തിൽ സാധിക്കുന്നതല്ല. ഭഗവാന്റെ ദിവ്യശക്തിയായിട്ടുള്ള ഭഗവാന്റെ ദിവ്യശക്തി അതിജീവിക്കത്ര എളുപ്പം. അതായത് ഭഗവാന്റെ മായാശക്തിയാണത്. ആ മായാശക്തി അതിജീവിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് എന്ത് സാധിക്കും? ആ മായയെ എളുപ്പത്തിൽ മറികടക്കാനായിട്ട് സാധിക്കും. ജീവാത്മാക്കൾ ഭഗവാന്റെ ശക്തിയുടെ അംശമാകയാൽ അവയ്ക്ക് ദിവ്യത്വമുണ്ട്. അപ്പൊ ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാലും എങ്ങനെയാണ്? ഭഗവാന്റെ തന്നെ അംശമാണ് എന്ത്? എല്ലാ ജീവാത്മാക്കളും. അതുകൊണ്ട് തന്നെ ആ ജീവാത്മാക്കൾക്കും എന്തുണ്ട്? ദിവ്യത്വം. അവർക്കും ദിവ്യത്വം ഉണ്ട്. ഭഗവാനും ജീവാത്മാക്കളും ഗുണത്തില് തുല്യരാണെന്ന് പറയും നമ്മൾ. അപ്പൊ ഈ ഭൗതിക ശക്തിയുടെ സമ്പർക്കം കൊണ്ട് അവരുടെ ദിവ്യത്വം എന്താണ്? അവിടെ മൂടപ്പെട്ടിരിക്കുകയാണ്. ജീവാത്മാക്കളും ഭഗവാന്റെ അംശമായതുകൊണ്ട് അതിനും എന്തുണ്ട്? ദിവ്യത്വം ഉണ്ട്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ആ ജീവാത്മാക്കൾക്ക് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ഈ ഭൗതിക പ്രകൃതിയുടെ അല്ലെങ്കിൽ ഭൗതിക ശക്തിയുടെ സ്വാധീനം കൊണ്ട് എന്ത് സംഭവിക്കും? ആ ദിവ്യത്വം മൂടപ്പെട്ടിരിക്കും. ആ ദിവ്യത്വം മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അവർക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? അവരുടെ ദിവ്യത്വം അവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഭൗതിക ശക്തിയുടെ സ്വാധീനത്തെ ജീവാത്മാക്കൾക്ക് അതിജീവിക്കാൻ കഴിയില്ല. മായ അസത്യവും ക്ഷണികവുമാണ്. എന്നാൽ അതിന് പിന്നിൽ നിൽക്കുന്ന പരമോന്നതനായ ഇന്ദ്രജാലക്കാരനാകട്ടെ ആ സർവ്വ നിയന്താവും സർവേശ്വരനുമായ ഭഗവാനാണ്. അപ്പോൾ ഈ മായ എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക ശക്തിയുടെ സ്വാധീനം കൊണ്ട് ജീവാത്മാക്കൾക്ക് ഈ മായയെ അതിജീവിക്കാൻ അവർക്ക് സാധിക്കില്ല. മായ പക്ഷെ എന്താണ്? അസത്യമാണ്, ക്ഷണികമാണ്. അതിന്റെ പിന്നിൽ നിൽക്കുന്ന ആ പരമോന്നതനായിട്ടുള്ള ഭഗവാനാണെങ്കിലോ, ഭഗവാൻ ഇന്ദ്രജാലക്കാരനാകട്ടെ സർവ്വ നിയന്താവാണ്, സർവേശ്വരനായ ഭഗവാനുമാണ്. ആര്? ആ ഭഗവാൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രജാലക്കാരൻ അല്ലെങ്കിൽ സർവ്വ നിയന്താവായിട്ടുള്ള സർവേശ്വരനാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ തന്നെ ഈ ശക്തിയായിട്ടുള്ള മായ, അസത്യമായിട്ടുള്ള ക്ഷണികമായിട്ടുള്ള മായയെ കീഴടക്കാനായിട്ട് അല്ലെങ്കിൽ മായയെ അതിജീവിക്കാനായിട്ട് നമുക്ക് കടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനെ ശരണം പ്രാപിക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിനെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഇത് പറയുന്നത് ശ്വേതോപനിഷത്തിൽ പറയുന്നതാണ്. ഗുണമെന്നാൽ കയറ്. ബദ്ധനായ ജീവാത്മാവിനെ രക്ഷിക്കാൻ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസനായ ഒരു ഗുരുവിനെ മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ ജീവാത്മാവ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ജീവാത്മാവിനെ രക്ഷിക്കാനായിട്ട്. ജീവാത്മാവ് എങ്ങനെയാണ്? ബന്ധനത്തിലാണ്. ഗുണം എന്ന് പറഞ്ഞാല് കയറെന്നാണ് അർത്ഥം. ഗുണമെന്ന വാക്കിന് കയറെന്ന അർത്ഥമുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് മറികടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒന്നുകിൽ ഭഗവാന്റെ, അതല്ലെങ്കിൽ ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസനായിട്ടുള്ള ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ ഗുരുവിന് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ബദ്ധനായ ജീവാത്മാവിനെ മോചിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ഒരു വിശിഷ്ട വ്യക്തിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ സഹായമില്ലാതെ ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് വിട്ടുപോകാനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പൊ നമുക്ക് എങ്ങനെ സാധിക്കും? ഭഗവാനെ സേവനം ചെയ്തുകൊണ്ട് കൃഷ്ണാവബോധം പരിശീലിച്ചുകൊണ്ട് സാധിക്കാം. പക്ഷെ അതിന് നമുക്ക് എന്ത് വേണം? ഒന്നുകിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസനായ ഒരു ഗുരുവിന്റെ സഹായം കൊണ്ടാണ് നമുക്കത്. ഇവിടെ പറയുന്നു മാമേവ എന്ന വാക്ക് കൃഷ്ണനെ മാത്രം പ്രതിനിധീകരിക്കുന്ന വാക്കുകള് പ്രാധാന്യം അറിയിക്കുന്നത്. മാം എന്നാൽ കൃഷ്ണനെ, ഭഗവാനെ, വിഷ്ണുവിനെ മാത്രം ആശ്രയിക്കുക എന്നാണ് പറയുന്നത്. അല്ലാണ്ട് ബ്രഹ്മാവിനെ ശിവനെ അല്ല നമ്മളോട് പറയുന്നത്. ഇവിടെ പറയുന്നു മാമേവ എന്ന വാക്ക്, മാം എന്നെ മാത്രം ശരണം പ്രാപിക്കുക എന്നാണ് ആര് പറയുന്നത്? ഇവിടെ ഭഗവാൻ പറയുന്നത്. അതല്ലാതെ മറ്റുള്ള ദേവന്മാരെല്ലാം പറയുന്നത് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാനാണ് എന്ത്? ബ്രഹ്മാവും ശിവനും എല്ലാം മായയ്ക്ക് അധീനരായിട്ടുള്ളവരാണ്. മായയ്ക്ക് അതീതനായിട്ടുള്ളത് ആര് മാത്രമാണ്? ഭഗവാൻ മാത്രമാണ്. മായയുടെക്ക് അധിപതിയായിട്ടുള്ളത് ഭഗവാനാണ്. ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? മുക്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. മറ്റുള്ള എല്ലാവരും ആരാണ്? മായയ്ക്ക് അധീനരായിട്ടുള്ളതാണ്. മുക്തിപ്രദാത സർവക്ഷാമം സംശയ. അതായത് ഇതിലെ പറയുന്നത് മുക്തിപ്രദാത സർവേഷാം വിഷ്ണുരേവാന സംശയ എന്നാണ് പറയുന്നത്. അതെല്ലാവർക്കും മോക്ഷദായകനായിട്ടുള്ളത് വിഷ്ണു മാത്രമാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്ന്
പറയുന്നത്. അപ്പോൾ മുക്തി പ്രദാനം ചെയ്യുന്നത് ആര് മാത്രമാണ്? ഭഗവാൻ മാത്രമാണ് മുക്തി പ്രദാനം ചെയ്യുന്നത്. മറ്റുള്ള ദേവന്മാര് ശിവനും ബ്രഹ്മാവും ഒക്കെ മായയ്ക്ക് അധീനരായിട്ടുള്ളതാണ്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപതന്ത്യേന രാധമ മായായ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായിട്ടുള്ള അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരരായിട്ടുള്ള അസുരന്മാർ. ഇവരാരും എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. 4 തരം ദുഷ്കൃതികൾ. മൂഢന്മാർ, ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് അവർ. പ്രവർത്തനത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. അതാണ് ഉദാഹരണം പറയുന്നത്. ആരെയാണ്? കഴുതയാണ് പറയുന്നത് ഉദാഹരണം. അതായത് മൂഢന്മാര് ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെ പ്രവർത്തനത്തിന്റെ ഫലം ഇതെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് ചെയ്യണമെന്ന് പോലും ആർക്കറിയില്ല, കഴുതിക്കറിയില്ല. അതെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അത് ഭാരം ചുമന്ന് ജോലി ചെയ്തുകൊണ്ടേയിരിക്കണം. അതേപോലെയാണ് മൂഢന്മാര്. നരാധമന്മാർ 84 ലക്ഷത്തില് 4 ലക്ഷം നരവംശ വിഭാഗങ്ങളാണ്. ധാർമ്മിക പ്രമാണങ്ങൾക്ക് വിധേയമാകാത്തവർ, ഉദാഹരണം വർണ്ണാശ്രമധർമ്മങ്ങൾ അനുഷ്ഠിക്കാത്തവർ. അപ്പോൾ രണ്ടാമത്തെ പറയുന്നത് നരാധമന്മാരെ കുറിച്ചാണ് പറയുന്നത്. നരാധമന്മാരെന്ന് പറഞ്ഞാല് നരന്മാരിൽ അധമന്മാരായിട്ടുള്ളവര്. അപ്പൊ നമുക്ക് 84 ലക്ഷത്തില് 4 ലക്ഷം എന്തിൽ വരുന്നതാണ്? മനുഷ്യരിൽ വരുന്നതാണ്. 4 ലക്ഷം നരവംശത്തിൽ വരുന്നതാണ്. അതില് അപരിഷ്കൃതമായിട്ടുള്ള മനുഷ്യവർഗം അതാണ് എന്ന് പറയുന്നത് ഈ പറയുന്ന നരാധമന്മാരെന്ന് പറയുന്നത്. അവര് ധാർമ്മിക പ്രമാണങ്ങൾക്ക് വിധേയമല്ലാത്തവരാണ്. അവരുടെ രീതിയിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ അത്തരത്തിലുള്ളവര്, ഉദാഹരണം പറയുന്നത് വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കാത്തവര്, ധാർമ്മിക പ്രമാണങ്ങളൊന്നും അനുസരിക്കാതെ അത്തരത്തിൽ ജീവിക്കുന്നവരെയാണ് എന്തിൽ പറയുന്നത്? ഇതില് നരാധമന്മാരെന്ന് പറയുന്നത്. പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, ഉദാഹരണം തത്വചിന്തകര്, കവികള്, സാഹിത്യകാരന്മാരൊക്കെ എങ്ങനെയാണ്? മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ്. കാരണം അവർക്ക് മായികമായിട്ടുള്ള ഭൗതിക ശക്തിയാൽ അവരുടെ നേടിയിട്ടുള്ള ജ്ഞാനമെല്ലാം എന്താണ്? നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ അവര് എന്തിൽ പറയാണ്? അവര് ഈ മായാശക്തി കാരണം കൊണ്ട് അവര് വഴിതെറ്റി പോകുന്നത് കൊണ്ട് അവര് ഭഗവാനെ അനുസരിക്കാത്തവരായിട്ടാണ് ഇതിൽ പറഞ്ഞ 3ാമത്തെ കൂട്ടരായിട്ടുള്ള മായാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. 4ാമത്തത് ആസുര സ്വഭാവികള്, നാസ്തികരായിട്ടുള്ള, ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളത് ജീവിതത്തിന്റെ ലക്ഷ്യമാക്കിയിട്ട് ഏറ്റെടുത്തവര്. അവരൊരിക്കലും എന്തുണ്ടാവില്ല? ഭൗതിക ലോകത്തിൽ ഭഗവാനെ ഒരിക്കലും അവർ ചിന്തിക്കുന്നേ ഇല്ല. ഇങ്ങനെ ഒരു ഭഗവാൻ ഉണ്ടെന്നോ ഒരു ഈശ്വരൻ ഉണ്ടെന്നോ ഇതൊന്നും ഇല്ല. ഏത് തരത്തിലും ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളത് ജീവിതത്തിന്റെ ലക്ഷ്യമാക്കി ഏറ്റെടുത്തിട്ടുള്ളവരാണ് ആര്? ഈ പറഞ്ഞ ആസുര സ്വഭാവത്തിലുള്ള ഇവർ 4 കൂട്ടരാണ് ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. ഇനി 4 സുകൃതികളെ കുറിച്ച് പറയുന്നു. 4 സുകൃതികൾ എന്ന് പറയുന്നത് ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ 4 കൂട്ടര് ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ എന്ന് പറയുന്നത്, ഒന്ന് ദുഃഖിതൻ, ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിക്കുന്നത്. ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ വിളിക്കുന്നവര്. ജിജ്ഞാസു, സത്യം അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി, ആ പരമസത്യത്തെ അന്വേഷിക്കുന്നവർ. ഇങ്ങനെ 4 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ഭജിക്കുന്നവര്. 4 കൂട്ടര് സുഹൃത്തികളായിട്ടുള്ള 4 കൂട്ടര് ഭഗവാനെ ഭജിക്കുന്ന ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ആ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. ഒന്നാമത്തത് ദുഃഖിതൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉദാഹരണം നമ്മള് 1ാമത്തെ ലെവൽ ഭഗവത്ഗീതയിൽ പഠിക്കാറുണ്ടായിരുന്നു. ആരൊക്കെയാണ്? ഗജേന്ദ്രനും പിന്നെ വേറൊരു എക്സാമ്പിളും പറയാറുണ്ടല്ലോ, ദ്രൗപദി. ദുഃഖം വന്ന സമയത്ത് ഭഗവാനെ വിളിച്ചവരാണ് ഇവർ 2 പേരും. അർത്ഥാർത്ഥിക്ക് ഉദാഹരണം ധ്രുവ മഹാരാജാവ്, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിച്ചത്. ജ്ഞാനി ഉദാഹരണം ശുകദേവ മഹർഷി, ഭഗവാനെ കുറിച്ച് അറിഞ്ഞിട്ടുള്ളത്. ജ്ഞാനി, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി ശുകദേവ മഹർഷി. ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് 4 കുമാരന്മാര് പിന്നെ പരീക്ഷിത് മഹാരാജാവൊക്കെ ജിജ്ഞാസുവിൽ വരുന്നതാണ്, സത്യം അറിയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ ശുദ്ധഭക്തി എന്നാൽ മറ്റു ആഗ്രഹങ്ങൾ അഭിലാഷങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഭക്തിയാണ്. അപ്പൊ ഈ 4 കൂട്ടരും എങ്ങനെയുള്ളവരാണ്?
ഭഗവാനെ എന്താ പറയാ, ഭഗവാനെ ഭജിക്കുന്നവരാണ് ഈ 4 കൂട്ടര്. പക്ഷെ ഇവരെങ്ങനെയല്ല, ശുദ്ധ ഭക്തന്മാരല്ല ഇവരാരും. ഈ 4 കൂട്ടരും ശുദ്ധ ഭക്തന്മാരല്ല. ഇവരെല്ലാം പക്ഷെ എന്താണ്, ഓരോരോ കാരണങ്ങൾക്ക് വേണ്ടി, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ ഓരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാനെ ഭജിക്കുന്നവരാണ്. പക്ഷെ ഇവർക്ക് എന്തിനുള്ള അവസരമുണ്ട്, ശുദ്ധ ഭക്തിയിലേക്ക് ഉയരാനായിട്ട്. ഭക്തിയുടെ സേവനത്തിലൂടെ പുറമെ അവരുടെ ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ അവർക്ക് പക്ഷെ ഇതിന് ഉയരാനുള്ള സാധ്യതയുള്ളവരാണ് ഇവരെല്ലാം. ഇവരെങ്ങനെയുള്ളവരാണ്, ശുദ്ധ ഭക്തന്മാരല്ലെങ്കിൽ കൂടി ഇവർക്ക് ഉയരാനായിട്ട്, ഭക്തിയിലേക്ക് ഉയരാനുള്ള സാധ്യതയുള്ളവരാണ് ഇവര്. അതാണ് ഈ 4 കൂട്ടര്. ഭക്തി എന്ന ശുദ്ധമായ ഭക്തി എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം എന്നാണ് പറയുന്നത്. രൂപഗോസ്വാമി പറയുന്നുണ്ട് ഭക്തിരസാമൃത സിന്ധുവിലെ 1-ാമത്തെ തരംഗം 1-ാമത്തെ അധ്യായം 11-ാം ശ്ലോകത്തിൽ പറയുന്നത്, അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാല് കാമ്യകർമ്മങ്ങളുടെ അല്ലെങ്കിൽ തത്വജ്ഞാനത്തിന്റെ ഭൗതിക നേട്ടങ്ങളൊന്നുമില്ലാതെ അനുകൂല ഭാവേന കൃഷ്ണനെ ഭക്തിയോടുകൂടി സേവിക്കുക. അതാണ് ഉത്തമമായ ഭക്തി. അതായത് അന്യാഭിലാഷിതാശൂന്യം, യാതൊരു വിധത്തിലുള്ള അഭിലാഷങ്ങളും ഇല്ലാതെ. ജ്ഞാനവും കർമ്മവും അവിടെ ശൂന്യമാണ്. ജ്ഞാനം ഇല്ല, കർമാദി അനാവൃത. ജ്ഞാനോ കർമ്മത്തിനൊന്നും, ഇപ്പൊ കാമ്യകർമ്മങ്ങൾക്കും സ്ഥാനമില്ല, ജ്ഞാനത്തിനും ഒന്നിനും സ്ഥാനമില്ലാതെ ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ, ഭഗവാൻ അനുകൂലമായ രീതിയിൽ ഭക്തി ചെയ്യുക. അതാണ് എന്ത്, ഏറ്റവും ഉത്തമമായ ഭക്തി എന്നാണ് രൂപഗോസ്വാമി പറയുന്നത് ഭക്തിരസാമൃത സിന്ധുവില്. അതാണ് ഭക്തിക്ക് കൊടുത്തിരിക്കുന്ന നിർവചനം, അതാണ്. അപ്പൊ ഇവിടെ ഈ 4 കൂട്ടര് അവരുടെ ഓരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാനെ ഭജിക്കുന്നവരാണ്. പക്ഷെ ഇവർക്ക് എന്തിനുള്ള സാധ്യതയുണ്ട്, ഇവർക്ക് നാളെ ശുദ്ധ ഭക്തന്മാരാകാനുള്ള ജ്ഞാനി ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞറിഞ്ഞ് അടുത്ത സ്റ്റേജിലേക്ക് കടക്കും. നമ്മൾ പഠിച്ചതാണ്, ഭക്തനിലേക്ക് മാറും. അപ്പൊ അങ്ങനെ ഇവർക്ക് എന്ത് സാധിക്കും, ഭക്തനാകാനുള്ള ചാൻസ് ഉള്ളവരാണ് ഈ 4 കൂട്ടരും. വിശുദ്ധ ഭക്തന്മാരുമായുള്ള സഹവാസം ലഭിക്കുമ്പോൾ ഇവർ ശുദ്ധ ഭക്തന്മാരായിട്ട് മാറുന്നു. ഉദാഹരണമാണ് നാരദ മഹർഷിയുടെ മുൻജന്മ കഥ. അപ്പൊ ഇവർക്കൊക്കെ ഭക്തന്മാരുടെ സംഘം ലഭിക്കുമ്പോൾ, സത്സംഗത്തിലൂടെ ഇവർക്കൊക്കെ എന്തു മാറ്റം വരും, ഇവർക്കൊക്കെ ശുദ്ധ ഭക്തന്മാരായിട്ട് മാറാനുള്ള അവസരമുള്ളവരാണ്. ഇപ്പൊ നാരദ മഹർഷിയുടെ കഥയൊക്കെ നമുക്ക് ഉദാഹരണം പറയാവുന്നതാണ്. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏക ഭക്തിർവിശിഷ്യത്തെ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥ അഹം സാചാ മമ പ്രിയഃ. ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, ഈ 4 കൂട്ടരിലും വെച്ച് ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് ഭഗവാൻ പറയുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും അയാൾക്ക് ഞാനും എനിക്ക് അയാളും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറഞ്ഞപ്പോൾ ഈ 4 കൂട്ടരിലും പരമസത്യത്തെ കുറിച്ച് അറിയാനായിട്ട് അറിവുള്ള ആ ഭൗതികമായ ആശകള് അതിലൊന്നും ഇല്ലാത്ത അജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് ഭഗവാൻ പറയുന്നു. പരമസത്യത്തെ കുറിച്ച് അറിവുള്ളവനും ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ് ഭഗവാന്റെ ശുദ്ധഭക്തർ. അപ്പൊ ശുദ്ധഭക്തന്മാരെന്ന് പറഞ്ഞാൽ ആ പരമസത്യത്തെ കുറിച്ച് അറിവുള്ളവരാണ്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്നെല്ലാം മോചനം നേടിയിട്ടുള്ളവരാണ് ആര്, ഭക്തന്മാരെന്ന് പറയുന്നത്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെന്ന് പറയുന്നത് തന്റെ ആത്മസ്വരൂപം ശരീരത്തിൽ നിന്നും ഭിന്നമാണെന്നും തത്വ ജിജ്ഞാസു അറിയുന്നു. കൂടാതെ അവ്യക്തിഗത ബ്രഹ്മത്തെ പറ്റിയും പരമാത്മാവിനെ കുറിച്ചും അറിവുണ്ടാകുന്നു. അപ്പോ ഈ ജ്ഞാനിക്ക് എന്തിനെ കുറിച്ച് അറിയാം, തന്റെ ആത്മസ്വരൂപം, ആ സ്വരൂപം, അതായത് നമ്മുടെ സ്വരൂപം ശരീരത്തിൽ നിന്ന്, ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമാണെന്നും അയാൾക്കറിയാം. പിന്നെ അതുകൂടാതെ അവ്യക്തിഗത ബ്രഹ്മത്തെയും പരമാത്മാവിനെ കുറിച്ചും അറിവ് ഉള്ളവനുമാണ് ആര്, ഈ ജ്ഞാനി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ തത്വജിജ്ഞാസു, ആത്മസ്വരൂപത്തെ കുറിച്ചും ശരീരത്തിൽ നിന്ന് ഭിന്നമാണെന്നും തത്വജിജ്ഞാസു അറിയുന്നു. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തറിയാൻ സാധിക്കും, ആ വ്യക്തിക്ക് പരമാത്മാവിനെ കുറിച്ച്, അവ്യക്തിഗത ബ്രഹ്മത്തെ കുറിച്ചും അറിവുള്ളവനുമാകുന്നു. അപ്പോൾ ഈ വ്യക്തിക്ക് ശരിക്കും എന്തിനെ കുറിച്ച് അറിയാം, ഭഗവാനെ കുറിച്ച് മനസ്സിലാകാം, ഭഗവാനെ കുറിച്ചും അറിയാം, പരമാത്മാവിനെ കുറിച്ചും അറിയാം, ബ്രഹ്മത്തെ കുറിച്ചും അറിയാം. അങ്ങനെയുള്ളവരാണ്. അപ്പൊ ഈ വ്യക്തികള് തികച്ചും പിന്നെ പരിശുദ്ധനാകുമ്പോൾ അവരെന്ത് മാറും, താൻ ഈശ്വരന്റെ ശാശ്വത സേവകനാണെന്നുള്ള കൂടി മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ ഭക്തനാകുമ്പോൾ ഭഗവാന്റെ ശാശ്വത സേവകന്റെ ഭാവമാണ് തന്റെ മൂലസ്വരൂപമെന്നും ആ ഭക്തന് അറിയാനായിട്ട് സാധിക്കും. ഉദാര സർവ ഏവൈത്തെ ജ്ഞാനി തോമൈവ മേമതം ആസ്ഥിതാ സഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതി.
ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. അപ്പൊ ഭഗവാൻ പറയുന്നു, ഈ ഭക്തന്മാരൊക്കെ എങ്ങനെയുള്ളവർ തന്നെയാണ്? മഹാത്മാക്കൾ തന്നെയാണ്. എന്നാൽ ആരാണോ എൻ്റെ തത്വത്തെ ഗ്രഹിക്കുന്നത്, അയാളെ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എൻ്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതനും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. അപ്പൊ ഈ ഭക്തന്മാരൊക്കെ മഹാത്മാക്കൾ തന്നെയുള്ള യാതൊരു സംശയവുമില്ല. പക്ഷേ ആരാണ് എൻ്റെ തത്വത്തെ ഗ്രഹിക്കുന്നത്, അയാളെ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുന്നവര് ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഭഗവാൻ കരുതുന്നില്ല. അയാൾ എൻ്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സർവോന്നതനും പരിപൂർണനുമായിട്ടുള്ള ആത്യന്തികമായ ലക്ഷ്യത്തിൽ നിശ്ചയമായിട്ടും എത്തിച്ചേരും. അപ്പൊ അങ്ങനെയുള്ളവരെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? ആ പരമോന്നത ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നിശ്ചയമായിട്ടും സാധിക്കും. ഏത് ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും ഭഗവാനെ അഭയം പ്രാപിക്കുന്നവര് മഹാത്മാക്കളാണെന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ നമ്മള് ഏത് ഉദ്ദേശത്തോടെയാണെങ്കിലും കൂടി ഭഗവാനെ ശരണം പ്രാപിക്കുന്നവര്, അഭയം പ്രാപിക്കുന്നവര് മഹാത്മാക്കളാണ്. ഇവരെല്ലാവരും മഹാമനസ്കരാകുന്നുവെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഇവരൊക്കെ എങ്ങനെയാണ്? മഹാത്മാക്കളാണ്. ഇവരെല്ലാവരും തന്നെ മഹാമനസ്കരാകുന്നവരാണ്. കാരണം ഭക്തിപരമായിട്ടുള്ള സേവനത്തിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനം ആഗ്രഹിക്കുന്നവരെയും ഭഗവാൻ കൈക്കൊള്ളുന്നു എന്നുള്ളത് നമുക്ക് അവിടെ മനസ്സിലാക്കാം. അപ്പോൾ ഈ ഭക്തിപരമായിട്ട് നമ്മൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവരെയും ഭഗവാൻ കൈക്കൊള്ളുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭഗവാനെ സേവനം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഉണ്ടെങ്കിലും ഭഗവാൻ നമ്മളെ കൈക്കൊള്ളും. അപ്പൊ അവിടെ പ്രാധാന്യം എന്തിനാണ്? ഭഗവാന്റെ സേവനത്തിനാണ് പ്രാധാന്യം. ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മളെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ഭഗവാൻ അതും കൂടിയിട്ട് കൈക്കൊള്ളുന്നതാണ് ഭഗവാൻ ഇവിടെ നമുക്ക് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. ഭക്തന്മാർ എൻ്റെ ഹൃദയത്തിൽ സദാ വാഴുന്നു, ഞാൻ എപ്പോഴും അവരുടെ ഹൃദയത്തിലും വാഴുന്നു. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞത്? ഭക്തിപരമായ സേവനത്തിൽ എന്തെങ്കിലും പ്രയോജനം ആഗ്രഹിക്കുന്നവരെയും ഭഗവാൻ കൈക്കൊള്ളും. എന്തുകൊണ്ടാണത്? അതൊരു സ്നേഹത്തിന്റെ കൈമാറ്റാണ് അവിടെ നടക്കുന്നത്. കാരണം ഭക്തന്മാര് സ്നേഹത്തോടു കൂടി ഭഗവാന് സേവനം ചെയ്യുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? അവരുടെ ഭൗതിക നേട്ടത്തിന് വേണ്ടിയിട്ട് ഭഗവാനും അവർക്ക് വേണ്ടിയിട്ട് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ഭഗവാനെ അവർ തൃപ്തിപ്പെടുത്തുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? അവർക്കും സേവനത്തിൽ പുരോഗമിച്ച് വരുമ്പോൾ അവർക്ക് വേണ്ടത് ഭഗവാനും ചെയ്തു കൊടുക്കുന്നു. കാരണം അവരുടെ ഭക്തന്മാരുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാന് എന്താണ്? എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഉണ്ട്. അതുകൊണ്ട് ഭഗവാൻ എന്ത് അറിയാനായിട്ട് സാധിക്കും? ഭക്തന്റെ ഹൃദയത്തിൽ എന്താണ് ഉള്ളതെന്നുള്ളത്, അവരെന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അത് ഭഗവാൻ എന്ത് ചെയ്യും? അങ്ങനെയുള്ളവർക്ക് നടത്തി കൊടുക്കുന്നതാണ് ഇവിടെ പറയുന്നത്. എന്തുകൊണ്ട്? ഭക്തിപൂർവ്വം ഭഗവാനെ സേവനം ചെയ്യുന്നവരുടെ ലക്ഷ്യം ഭഗവാനെ സേവനം ചെയ്യാന്നുള്ളതാണ്. എന്ത് ലക്ഷ്യം? ഭക്തിപൂർവ്വം ഭഗവാനെ സേവനം ചെയ്യാന്നുള്ളതാണ് ഭക്തന്മാരുടെ ലക്ഷ്യം. പക്ഷെ അപ്പം തന്നെ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ ഭക്തനോട് അതിയായ സ്നേഹമുള്ളതിനാൽ ഒരിക്കലും വേർപെട്ടു പോകാതെ ഭക്തന് വേണ്ടത് ആര് ചെയ്തു കൊടുക്കും? ഭഗവാൻ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ബഹൂനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സാ മഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കു കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി അവർ എന്നെ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഇവിടെ പറയുന്നു, അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള മഹാത്മാക്കള് വളരെ വിരളമായിരിക്കും എന്നും കൂടി ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തു പോകുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷമാണ് പരമലക്ഷ്യത്തിലെത്തുന്നത്. അപ്പോൾ ഒറ്റ ജന്മം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാന്റെ നമ്മളെ പരമലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ല. നമ്മൾ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തു പോയാൽ തന്നെ എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു ജീവാത്മാവിന് എന്ത് സാധിക്കുന്നത്? ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. ആ സത്യം അറിഞ്ഞ ഭക്തന് ഭൗതിക പ്രപഞ്ചം ആധ്യാത്മിക ലോകത്തിന്റെ നിഴൽ മാത്രമാണെന്നറിയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ജീവാത്മാവിന് എന്തറിയാൻ സാധിക്കും? ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് എന്താണ്? ആധ്യാത്മിക ലോകത്തിന്റെ നിഴല് മാത്രമാണെന്നുള്ളത് ആർക്കറിയാം? ഈ ശരിയായി മനസ്സിലാക്കിയ ഭക്തന് അറിയാനായിട്ട് സാധിക്കും. ഓരോ ജീവിയുടെ ശരീരത്തിലെ മുഖ്യ ഘടകം പ്രാണനാണ്. അത് ഭഗവാന്റെ അംശമാണെന്ന്. അപ്പോൾ ഓരോ ജീവിയുടെയും ശരീരത്തിലെ മുഖ്യ ഘടകം എന്ന് പറയുന്നത്
എന്താണ്? പ്രാണനാണ്. അതെന്താണത്? അത് ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാത്തിന്റെയും സർവ്വകേന്ദ്രം അത് ഭഗവാനാണ്, വാസുദേവനാണ് എന്നുള്ളതും സർവഭൂതങ്ങളുടെയും മുഖ്യ സത്ത അത് ഭഗവാനാണ് എന്നുള്ളതും ആർക്കറിയാൻ സാധിക്കും? ഈ സത്യം അറിയുന്നവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ശരീരത്തിന് ദർശന ശക്തിയുണ്ട്, ശ്രവണ ഭാഷണ ശക്തി, ചിന്താശക്തി എല്ലാം ഉണ്ട്. പക്ഷേ ഇത് ഭഗവാനുമായി ബന്ധപ്പെടുത്താതിരുന്നാൽ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാവില്ല. അപ്പോൾ ഈ ശരീരത്തിന്റെ മുഖ്യ ഘടകം എന്ന് പറയുന്നത് പ്രാണനാണ്. അപ്പൊ ഈ ശരീരത്തിനെ സംബന്ധിച്ച് ദർശന ശക്തിയുണ്ട്, ശ്രവണ ശക്തിയുണ്ട്, ചിന്താശക്തിയുണ്ട്, ഭാഷാശക്തി, ഇതൊക്കെയുണ്ട്. അപ്പൊ ഇതൊക്കെ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിരുന്നാൽ മാത്രമേ ഇതിനൊക്കെ പ്രാധാന്യമുള്ളൂ. അതല്ലെങ്കിൽ ഇതിനൊന്നും എന്തില്ല, ഒരു പ്രാധാന്യവുമില്ല. അപ്പോൾ സർവ്വതും വാസുദേവൻ സർവ്വവ്യാപിയും ആയതുകൊണ്ട് തന്നെ ആ പരിപൂർണ ജ്ഞാനം സിദ്ധിച്ച ഒരു ഭക്തനാണ് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ അദ്ദേഹം എന്താണ്? സ്വയം ഭഗവാന് സമർപ്പിച്ചവനായിരിക്കും. കാമസ്തൈസ്തൈർഹൃതജ്ഞാന പ്രപഥന്ത്യായന്യ ദേവതഃ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പോൾ ഭൗതികമായ അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര് അല്ലെങ്കിൽ ആ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര് ദേവന്മാരെ ശരണം പ്രാപിക്കും. പ്രത്യേക നിയമങ്ങളും വെച്ച് നിബന്ധനകളൊക്കെ അനുസരിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യും? സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് ആര്? ഈ പറഞ്ഞ ഭൗതികമായ അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു. അതായത് ഭൗതികമായ ആഗ്രഹങ്ങൾ വച്ചുകൊണ്ട് ആ ജ്ഞാനം നേടിയവരാണ് ആരെ ആരാധിക്കുന്നവര്? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവര്. അവര് പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് സ്വപ്രകൃതിയാൽ തന്നെ അവര് ദേവന്മാരെ ആരാധിക്കുന്നു എന്നാണ് ഇവിടെ നമുക്കിതിൽ പറഞ്ഞു വരുന്നത്. ശ്രീമദ് ഭാഗവതം പറയുന്നു, ശുദ്ധ ഭക്തനും നിരവധി ഭൗതിക ആഗ്രഹങ്ങൾ ഉള്ളവനും ഭൗതികതയിൽ നിന്ന് രക്ഷ നേടുവാൻ ആഗ്രഹിക്കുന്നവരും വാസുദേവനെ ശരണം പ്രാപിക്കണം. അപ്പൊ ഭാഗവതത്തിൽ പറയുന്നത് ഭൗതിക അഭിലാഷങ്ങളില്ലാത്ത ശുദ്ധഭക്തൻ, അതായത് ഭൗതികമായ അഭിലാഷങ്ങളില്ലാത്ത ശുദ്ധഭക്തനും നിരവധി ഭൗതിക ആഗ്രഹങ്ങൾ ഉള്ളവനും ഭൗതിക നിലയിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരും എല്ലാവരും എന്ത് ചെയ്യണം? വാസുദേവനെ തന്നെ ശരണം പ്രാപിക്കണം. ശരണം പ്രാപിച്ച് ആരാധിക്കണം എന്നാണ് എന്തിൽ പറയുന്നത്? ഭാഗവതത്തിൽ പറയുന്നത്. അകാമ സർവ കാമോവോ മോക്ഷകാമ ഉദാരതിഹി തീവ്രേണ ഭക്തി യോഗേന യചേത പുരുഷം പരം. ഭാഗവതം 2:3-10 പറയുന്നത് എന്താണ് പറയുന്നത്? ആധ്യാത്മിക ബോധം, അതായത് എന്താ പറയുന്നത്? ഭൗതികമായ അഭിലാഷങ്ങൾ ഇല്ലാത്ത ശുദ്ധഭക്തന്മാര്, ഭൗതികമായ ആഗ്രഹങ്ങൾ ഇല്ലാത്തവര്, പിന്നെ ഭൗതികമായ ആഗ്രഹങ്ങൾ ഉള്ളവരും ഭൗതികത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരും. ഈ 3 കൂട്ടരും എന്ത് തന്നെ ചെയ്യണം? ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കണം. അപ്പൊ എല്ലാവരും ആരെയാണ് ശരണം പ്രാപിക്കേണ്ടത്? ഭഗവാനെ തന്നെയാണ്. രജോ ഗുണ തമോ ഗുണ ഉള്ള വ്യക്തികൾ ശ്രീകൃഷ്ണ ഭഗവാനെ സമീപിക്കാറില്ല. അവർ ദേവതകളെ ആരാധിച്ച് തൃപ്തിപ്പെടുന്നു. ഉദാഹരണം, രോഗശാന്തിക്ക് സൂര്യാരാധന നടത്തുന്നത്. അപ്പോൾ രജോ ഗുണത്തിലുള്ളവര് തമോ ഗുണത്തിലുള്ളവർക്കൊന്നും എന്ത് സാധിക്കില്ല? അവരാരും ഭഗവാനെ സമീപിക്കാറില്ല. അവരെന്ത് ചെയ്യാണ്? അവര് വ്യത്യസ്തരായിട്ടുള്ള മറ്റുള്ള ദേവതകളെ പൂജിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ആരാധിച്ചുകൊണ്ട് അവരതിൽ തൃപ്തിപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ അതിനുദാഹരണം പറയുന്നത് രോഗശാന്തിക്ക് വേണ്ടിയിട്ട് സൂര്യാരാധന ചെയ്യുന്നത്. അതൊക്കെ എന്താണ് ചെയ്യുന്നത്? മറ്റുള്ള ദേവന്മാരെ ഓരോരോ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് ദേവന്മാരെ ആരാധിക്കുന്നത്. നമ്മുടെ വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ അവരതിനനുസരിച്ച് അവരതാണ് ചെയ്യുന്നത്. അങ്ങനെ ഭക്തന്മാരല്ലാത്തവര് തങ്ങളുടെ അഭിലഷണീയങ്ങൾ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നു. ഭഗവാൻ കൃഷ്ണനാണ് സർവേശ്വരൻ, മറ്റുള്ള ദേവന്മാരെല്ലാവരും ഭൃത്യന്മാരാണ്. അപ്പൊ എന്താണ്? നമുക്കറിയാവുന്നതാണ്, എല്ലാ ദേവന്മാരും എങ്ങനെയുള്ളവരാണ്? ഭഗവാന്റെ ദാസന്മാർ, ഭൃത്യന്മാരാണ്, ദാസന്മാരാണ്. ഭഗവാനാണ് എന്ത്? സർവേശ്വരനായിട്ടുള്ളത് ഭഗവാനാണ്. അപ്പൊ അതാർക്കറിയാം? ശുദ്ധഭക്തന്മാർക്കറിയാം. അത് ഭഗവാനാണ് ഏറ്റവും സർവേശ്വരനായിട്ടുള്ളത് ഭഗവാനാണെന്നും മറ്റുള്ള ദേവന്മാരെല്ലാം ഭഗവാന്റെ ഭൃത്യന്മാരാണെന്നുള്ളതും ആർക്കറിയാം? മറ്റുള്ള ശുദ്ധഭക്തന്മാർക്കറിയാം. ഏകേലെ ഈശ്വര കൃഷ്ണ ആസര ആരസ ഭൃത്യ എന്ന് പറയുന്നത്. അതായത് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് കൃഷ്ണനാണ് എല്ലാവരുടെയും പ്രഭു, ഭഗവാനാണ് എല്ലാവരുടെയും പ്രഭു, ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് സർവേശ്വരൻ എന്നാണ്
അത് മറ്റുള്ളവരെല്ലാം ഭഗവാന്റെ മറ്റുള്ളവർ ഭൃത്യന്മാരാണ്. ഇത് ശുദ്ധഭക്തന്മാർക്കാണ് മനസ്സിലാക്കുന്നത്. ശുദ്ധഭക്തന്മാർ തന്റെ അഭിലാഷ പൂർത്തിക്ക് വേണ്ടി ദേവന്മാരെ സമീപിക്കാറില്ല, അയാൾ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. അപ്പോൾ ശുദ്ധഭക്തന്മാർക്ക് ഇത് അറിയുന്നത് കൊണ്ട് അവരൊരിക്കലും ആരെ സമീപിക്കില്ല? ദേവന്മാരെ സമീപിക്കില്ല. അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യുന്നു? ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. ഭഗവാൻ എന്താണ് അവർക്ക് നൽകുന്നത് അത് മാത്രം കൊണ്ട് അവർ തൃപ്തിപ്പെടാണ് ചെയ്യുന്നത്. അവര് ആഗ്രഹങ്ങളൊന്നും പറയുന്നില്ല, പക്ഷെ അവർക്ക് ഭഗവാൻ എന്താണോ കൊടുക്കുന്നത് അതുകൊണ്ട് അവര് തൃപ്തിപ്പെടുന്നവരാണ് ആര്? ശുദ്ധഭക്തന്മാർ. അവർക്കല്ലാതെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊരിക്കലും ആരെ ശരണം പ്രാപിക്കുന്നില്ല? അവര് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. നമ്മള് 11ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഇന്ന് എന്താ കണ്ടത്? ശക്തന്മാരുടെ കാമരാഗരഹിതമായിട്ടുള്ള ശക്തി അത് ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും എന്താണ്? അതും ഭഗവാനാണ്. അപ്പൊ ശക്തി നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്? ദുർബലന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ശക്തി നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു ഈ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം അത് മൂന്നും ഭഗവാന്റെ ശക്തിയിൽ നിന്നാണ് ഉണ്ടായത്. ഈ 3 ഗുണങ്ങൾക്കും അതീതനാണ് ആര്? ഭഗവാൻ. ഈ ഭഗവാൻ ഒരിക്കലും ഈ 3 ഗുണങ്ങൾക്ക് അതീതനാണ്, അധീനനല്ല എന്നുള്ളതാണ് നമുക്ക് 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ 13 പറഞ്ഞു സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങൾ കൊണ്ട് ഈ ലോകത്തിലെ ഭൗതിക ലോകത്തിലെ എല്ലാ ജീവാത്മാക്കളും മോഹിതരാകാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോഹത്തില് പെട്ട കാരണം കൊണ്ട്, മോഹം കൊണ്ട് അവർക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? മായ ശക്തി കൊണ്ട് ഭഗവാൻ യഥാർത്ഥ സ്വരൂപം, ഭഗവാന്റെ അതായത് അവരുടെ യഥാർത്ഥ സ്വരൂപം അവർക്ക് മനസ്സിലാക്കുന്ന സാധിക്കില്ല. അതായത് ഭഗവാന്റെ നിത്യദാസന്മാരാണെന്നുള്ളത് അറിയാനായിട്ട് സാധിക്കുന്നില്ല ജീവാത്മാക്കൾക്ക്. എങ്ങനെയുള്ളവർക്കാണ് സാധിക്കുക? കൃഷ്ണാവബോധത്തിലെ സ്ഥിരതയുള്ളവർക്ക് അല്ലെങ്കിൽ സ്ഥിരനിഷ്ഠ നേടിയവർക്ക് മാത്രമാണ് ഈ 3 ഗുണങ്ങളെ അതിജീവിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഈ 3 ഗുണങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തി, 3 ഗുണങ്ങൾ എന്ന് പറയുന്നത് 3 ഗുണങ്ങളാൽ നിർമ്മിതരായിട്ടുള്ളവര്, അതായത് 3 ഗുണങ്ങൾ ബാധിച്ചവര് ഭഗവാന്റെ മായാശക്തി, ആ മായാശക്തി അതിജീവിക്കാനായിട്ട് വളരെ പ്രയാസമാണ്. പക്ഷേ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് ഈ മായയെ അതിജീവിക്കാനായിട്ട് സാധിക്കും. കാരണം മായ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഈ മായയെ അതിജീവിക്കാനായിട്ട് സാധിക്കും. അല്ലാത്തവർക്ക് മായയെ അതിജീവിക്കാനായിട്ട് പ്രയാസമാണ്. പിന്നെ 4 തരത്തിലുള്ള ദുഷ്കൃതികളായിട്ടുള്ള 4 കൂട്ടര്: ഭഗവാനെ ശരണം പ്രാപിക്കാത്തവര്, മൂഢന്മാര്, നരാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, ആസുര സ്വഭാവികള്. ഇവരൊന്നും എന്താണ്? ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാണ്, ഭഗവാനെ അംഗീകരിക്കാത്തവര് ആണെന്നാണ് പറയുന്നത്. അടുത്തതിൽ പറയുന്നു 4 കൂട്ടര്, ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 കൂട്ടരെ കുറിച്ച്, സുഹൃത്തികളെ കുറിച്ച് പറയുന്നു. ആർത്തോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ആർത്തം എന്ന് വെച്ചാല് ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിക്കുന്നവര്, അർത്ഥാർത്ഥി ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടും, ജിജ്ഞാസു സത്യം അറിയാൻ ആഗ്രഹിച്ചുകൊണ്ടും, ജ്ഞാനി ആ പരമസത്യത്തെ അന്വേഷിച്ചുകൊണ്ടും. അതിൽ ഭഗവാൻ പറയുന്നു അടുത്തതില് ഈ 4 പേരിലും വെച്ചിട്ട് ജ്ഞാനിയാണ് ഭഗവാൻ ഏറ്റവും ഉത്തമനായിട്ട് പറയുന്നത്. കാരണം ആ ജ്ഞാനിക്ക് എന്തു മാത്രമേ ഉള്ളൂ? ഏകഭക്തിയോടെ ഭഗവാനെ സേവിക്കാന്ന് മാത്രമേ ആരുടെ ലക്ഷ്യമുള്ളൂ? ആ ജ്ഞാനിയുടെ ലക്ഷ്യമുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാനും അത് അങ്ങനെ തന്നെ, ഭഗവാനും ഇതേപോലെ തന്നെ ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം, ഭഗവാൻ ആരാണ്? സർവശക്തനാണെന്നും എല്ലാത്തിന്റെ നിയന്താവാണ് ഭഗവാൻ എന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഭക്തന് ഭഗവാൻ പ്രിയപ്പെട്ടവനാണ്, ഭഗവാന് ആ ഭക്തനും പ്രിയപ്പെട്ടവനായിരിക്കും. ജ്ഞാനി തത്വത്തിലെ ഭഗവാനെ മനസ്സിലാക്കിയ വ്യക്തിയാണ് ആര്? ജ്ഞാനി. പിന്നെ അടുത്തതിൽ പറഞ്ഞു ആർത്തോ, ജിജ്ഞാസു, അർത്ഥാർത്തു, ജ്ഞാനി. ഇവരെല്ലാം ആര് തന്നെയാണ്? മഹാത്മാക്കൾ തന്നെയാണ്. പക്ഷെ ഇവരെന്താണ് പറഞ്ഞത്? ജ്ഞാനിയാണ് ഇതിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ട് പറയുന്നത്. കാരണം ഭഗവാനെ പരമലക്ഷ്യമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത് ആരാണ്? അതിൽ പ്രത്യേകമായിട്ട് ജ്ഞാനി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ജ്ഞാനിയാണ് ശ്രേഷ്ഠനായിട്ടുള്ളത്. കൃഷ്ണനെ അഭയം പ്രാപിക്കുന്ന എല്ലാവരെയും എന്ത് ചെയ്യും? ഭഗവാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു എല്ലാവരെയും ഭഗവാൻ സ്വീകരിക്കും. ഭഗവാനെ അഭയം പ്രാപിക്കുന്നത് ആരായാലും അവരെയൊക്കെ ഭഗവാൻ സ്വീകരിക്കും. ഇപ്പൊ നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ അഭയം പ്രാപിച്ചാലും ഭഗവാൻ അവരെ സ്വീകരിക്കും എന്നുള്ളത് നമ്മളത് ഈ ശ്ലോകത്തിൽ കണ്ടു. അനേകം ജന്മങ്ങളിൽ ആത്മീയ അന്വേഷണങ്ങൾക്ക് ശേഷമാണ് ആർക്ക്
ഭഗവാനെ ശരണം പ്രാപിക്കാൻ സാധിക്കുന്നത്. ഒരു യഥാർത്ഥ ജ്ഞാനിക്കും ഭഗവാനെ ശരണം പ്രാപിക്കാൻ സാധിക്കുന്നത്. അപ്പം എല്ലാറ്റിൻ്റെ മൂല കാരണം ഭഗവാനാണെന്ന്, വസുദേവ സർവമിതി എന്ന് പറഞ്ഞല്ലേ, എല്ലാറ്റിനും മൂല കാരണം ആ ഭഗവാനാണ്, വാസുദേവനാണെന്ന് അജ്ഞാനി മനസ്സിലാക്കും. പക്ഷെ അത്തരത്തിൽ മനസ്സിലാക്കുന്ന മഹാത്മാക്കള് വളരെ വിരളമാണെന്നും ഇവിടെ പറഞ്ഞു തരാണ്. പിന്നെ അടുത്തതിൽ പറഞ്ഞു, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൊണ്ട്, ആഗ്രഹങ്ങളാൽ അജ്ഞാനം മൂടപ്പെട്ടവരാണ് ആരെ ആരാധിക്കുന്നവര്, ഭഗവാനെ ആരാധിക്കാതെ ദേവന്മാരെ ആരാധിക്കുന്നവര്. പ്രത്യേക ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് അവരെന്ത് ചെയ്യും, പ്രത്യേകം ദേവതമാരെ ആരാധിക്കുന്നു. നമ്മുടെ വേദങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന പോലെ ഇപ്പൊ രോഗശാന്തിക്ക് പറഞ്ഞു ആരാധിക്കും, സൂര്യദേവനെ ആരാധിക്കും. അങ്ങനെ ഓരോ ദേവന്മാരെ ഓരോ ആഗ്രഹങ്ങൾക്ക്, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ദേവന്മാരെ സമീപിക്കും. പക്ഷെ ശുദ്ധ ഭക്തന്മാരെന്ത് ചെയ്യുന്നു, ഭൗതികമായ ആഗ്രഹങ്ങൾ, ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല അവർക്ക്. പക്ഷെ അവരുടെ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ അവരെന്താ ചെയ്യുന്നത്, ഭഗവാനെ മാത്രമേ ആരാധിക്കുന്നവരാണ്. ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ദേവന്മാരെ ആരെയും ശരണം പ്രാപിക്കുന്നവരല്ല, ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. ഭഗവാൻ എന്താണോ നൽകുന്നത് അതുകൊണ്ട് തൃപ്തിപ്പെടുന്നവരാണ് ആര്, ശുദ്ധ